കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. താങ്ക് യു മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ, പ്രണാമം മാതാജി. വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി, പ്രണാമം. കൃഷ്ണ പ്രണാമം. നമ്മള് പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഒന്നാമത്തെ സ്കന്ധം 17-ാമത്തെ അധ്യായം കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. ആ അധ്യായത്തില് നമ്മൾ ഇന്നലെ 18 വരെയുള്ള ശ്ലോകം നമ്മൾ ഇന്നലെ കണ്ടിരുന്നു. ഏതോട്ടാ കണ്ടത്? ഇന്നലെ 16-ാമത്തെ തൊട്ട് അല്ലെ. അപ്പൊ 16-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അടിയന്തിരാവസ്ഥ ഇല്ലാത്ത സാധാരണ സമയങ്ങളിലെ ശാസ്ത്ര നിയമങ്ങള് ലംഘിക്കുന്നവരെ കഠിനമായിട്ട് ശിക്ഷിക്കണം. പിന്നെ അതുപോലെ തന്നെ സ്വധർമ്മം പാലിക്കുന്ന പ്രജകളെ സംരക്ഷിക്കുക എന്നുള്ളതും രാജാവിന്റെ ധർമ്മമാണെന്ന് പറഞ്ഞു 16-ാമത്തെ ശ്ലോകത്തില്. പിന്നെന്താ പറഞ്ഞത്? ഓരോരുത്തരും അവർക്ക് നിയതമായിട്ടുള്ള ധർമ്മത്തില് ധർമാനുശാസനങ്ങൾ അനുസരിച്ച് എല്ലാവരും അവരവരുടെ സ്വധർമ്മം ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കേണ്ടതും ആരുടെ ഉത്തരവാദിത്തമാണ്? രാജാവിന്റെ ഉത്തരവാദിത്തമാണെന്നുള്ളതാണ് നമ്മള് 16-ാമത്തെ ശ്ലോകത്തിൽ നമ്മള് കണ്ടത്. 17-ാമത്തിൽ എന്താ പറഞ്ഞത്? ധർമ്മരാജാവ് പറഞ്ഞതാണ്. ധർമ്മരാജാവ് പറഞ്ഞെന്താണ്? ദുരിതം അനുഭവിക്കുന്ന ആ പാണ്ഡവകുലത്തെ കുറിച്ച് പറയാനല്ലേ. ദുരിതം അനുഭവിക്കുന്ന അഭയം നൽകുന്ന ഈ വാക്കുകള്, ദുരിതം അനുഭവിക്കുന്നവർക്ക് അഭയം നൽകുന്ന ഇത്തരത്തിലുള്ള വാക്കുകള് പാണ്ഡവകുലത്തിന് തികച്ചും യോജിച്ചതായിട്ടാണ് ആര് പറയുന്നത്? ധർമ്മരാജാവ് പറയുന്നത്. അപ്പൊ അവരെ കുറിച്ച് പറയാണ്, അവരുടെ ഉദാത്തമായിട്ടുള്ള ഭക്തി കാരണം കൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരുടെ ദൂതനായിട്ടും തേരാളിയായിട്ടും ഒക്കെ ഉണ്ടായിരുന്നതെന്ന് ഇവിടെ ആര് പറയാണ്? ധർമ്മരാജാവ് പറയാണ്. പരീക്ഷിത് മഹാരാജാവിനോട് പറയാണ്. അതാണ് നമ്മൾ ഏത് ശ്ലോകത്തിൽ കണ്ടത്? 17-ാമത്തെ ശ്ലോകത്തില് കണ്ടത്. 18-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 18-ാമത്തെ ശ്ലോകത്തില്
എല്ലാ ജീവികളുടെയും ദുഃഖത്തിന് കാരണം എന്താണ്? പലതരത്തിലാ പറഞ്ഞത് അല്ലെ. ചിലര് പറഞ്ഞെന്താണ് ദുഃഖത്തിന് കാരണം സ്വന്തം ആത്മാവാണെന്നും ചില ദാർശനികന്മാരും അമാനുഷികമായ ശക്തികളുമാണെന്നും മറ്റു ചിലർ പറയുന്നു കർമ്മമാണ് എല്ലാത്തിനും കാരണമെന്നും ചിലർ പറയുന്നു. പിന്നെ ചിലരെന്താ പറയാ പ്രകൃതിയാണ്, ഭൗതിക പ്രകൃതിയാണ് എല്ലാത്തിനും കാരണമെന്നും പറയുന്നുണ്ട് അല്ലെ. പക്ഷെ എന്താ പറയുന്നത് ഇവിടെ? കാരണം എല്ലാത്തിനും കാരണം ആരാണ്? പരമപുരുഷനായ ഭഗവാനാണ് കാരണം എല്ലാത്തിനും കാരണമായിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ് എന്നാണ് ഇവിടെ പറയണത്. പിന്നെ 5 എന്താ പറഞ്ഞ ദാർശനികരെ കുറിച്ച് പറഞ്ഞു. 6 മഹാദാർശനികന്മാരെ കുറിച്ച് പറഞ്ഞു. തത്വശാസ്ത്രത്തിന്റെ രചയിതാവ് ആരാണ്? കണാദനാണെന്നും ന്യായശാസ്ത്രത്തിന്റെ ഗൗതമനാണെന്നും പിന്നെ നിഗൂഢശാസ്ത്രം യോഗശാസ്ത്രത്തിന്റെ പതഞ്ജലിയാണെന്നും സാഖ്യശാസ്ത്രത്തിന്റെ കപില മഹർഷിയാണെന്നും കർമ്മമീ മാംസയുടെ എന്താണ് ജൈമിനിയാണെന്നും വേദാന്തത്തിന്റെ വ്യാസദേവനാണെന്നും പറഞ്ഞു. അത്രയാണ് നമ്മള് എടുത്തത്. പിന്നെന്താ പറഞ്ഞത്? പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നതില് ഋഷഭത്തിന്റെയും ധർമ്മ വ്യക്തിത്വമായിട്ടുള്ള ഗോമാതാവിന്റെ ദുഃഖത്തിന് മുഖ്യ കാരണം കലിസത്വമാണെന്ന് ശരിക്കും അറിയാമെങ്കിലും ഭഗവത് ഭക്തരായതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുമതി ഇല്ലാതെ അവരാർക്കും ക്ലേശിക്കാൻ കഴിയില്ല എന്നുള്ളത് പൂർണ്ണ ബോധ്യമാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് തന്നെ ഇവർക്ക് ക്ലേശങ്ങൾ അനുഭവിക്കണമെങ്കിലും അത് ആരുടെ അനുമതിയോടുകൂടിയേ പറ്റുള്ളൂ? ഭഗവാന്റെ അനുമതിയോടുകൂടിയേ പറ്റുള്ളൂ. അല്ലാതെ അവർക്ക് ക്ലേശങ്ങൾ അനുഭവിക്കാൻ സാധിക്കില്ല എന്നുള്ളതും പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. പരീക്ഷിത് മഹാരാജാവിന് അറിയാമായിരുന്നു. അത്രയാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 19. ഓം നമോ ഭഗവതേ വാസുദേവായ. കേചിത് വികൽപ വസന അഹൗരാത്മനാത്മനഃ ദൈവമന്യേ പരേ കർമ്മ സ്വഭാവമപരേ പ്രഭും. കേചിത് വികൽപ വസന ആഹാരാത്മാനമാത്മനഃ ദൈവമന്യേ പരേ കർമ്മ സ്വഭാവമപരേ പ്രഭും. ചൊല്ലിക്കോളും. നമോ ഭഗവതേ നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. കൃഷ്ണ. കേചിത് അവരിൽ ചിലർ, വികൽപ വസന എല്ലാവിധ ദ്വൈതങ്ങളെയും നിഷേധിക്കുന്നവർ, ആഹു പ്രഖ്യാപിക്കുന്നു, ആത്മാനം സ്വയം, ദൈവം അമാനുഷമായ, അന്യേ മറ്റുള്ളവർ, അപരെ വേറെ ആരോ ഒരാൾ, അപരൻ, കർമ്മ കർമ്മം പ്രവൃത്തി, സ്വഭാവം ഭൗതിക പ്രകൃതി, അപരെ മറ്റനേകം, പ്രഭു പ്രമാണികന്മാർ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഒരുവന്റെ വ്യക്തിപരമായ സന്തോഷങ്ങൾക്കും സന്താപങ്ങൾക്കും കാരണം സ്വയം അവൻ തന്നെയാണെന്ന് എല്ലാവിധ ദ്വൈതങ്ങളെയും നിഷേധിക്കുന്ന ചില ദാർശനികന്മാർ പ്രഖ്യാപിക്കുന്നു. അമാനുഷിക ശക്തികളാണ് ഉത്തരവാദികളെന്ന് വേറെ ചിലരും പ്രഖ്യാപിക്കുന്നു. എന്നാൽ കർമ്മമാണ് എല്ലാറ്റിനും ഉത്തരവാദിയെന്ന് മറ്റു ചിലരും ഊന്നി പറയുന്നു. എന്നാൽ ഭൗതിക പ്രകൃതിയാണ് എല്ലാറ്റിനും പരമകാരണമെന്ന് മൂഢ ഭൗതികവാദികൾ വിശ്വസിക്കുന്നു. 19ാമത്തെ ശ്ലോകത്തിലായിരുന്നില്ല, ഞാനപ്പോ അതാണ് പറഞ്ഞത്. ഇവിടെ എന്താ പറഞ്ഞത്? ഒരുവന്റെ വ്യക്തിപരമായ സന്തോഷങ്ങൾക്കും സന്താപങ്ങൾക്കും കാരണം സ്വയം അവൻ തന്നെയാണെന്നാണ് എല്ലാവിധ ദ്വൈതങ്ങളെയും നിഷേധിക്കുന്ന ദാർശനികന്മാർ പ്രഖ്യാപിക്കുന്നത്. ഒരു വ്യക്തിയുടെ സന്തോഷങ്ങൾക്കും സന്താപങ്ങൾക്കും കാരണം അവൻ തന്നെയാണെന്നാണ് ദാർശനികന്മാർ പറയുന്നത്. അമാനുഷ ശക്തികളാണ് ഉത്തരവാദികളെന്ന് വേറെ ചിലർ പറയുന്നു. കർമ്മമാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന് ചിലർ ഊന്നി പറയുന്നു. എന്നാൽ ഭൗതിക പ്രകൃതിയാണ് എല്ലാറ്റിനും കാരണമെന്ന് മൂഢ ഭൗതികവാദികൾ വിശ്വസിക്കുന്നു. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. മുകളിൽ സൂചിപ്പിച്ച പോലെ എല്ലാ ദുരിതങ്ങൾക്കും സന്തോഷങ്ങൾക്കും മുഖ്യ കാരണം അഭികാമ്യ കർമ്മമാണെന്ന് ജൈമിനിയും അദ്ദേഹത്തിന്റെ അനുയായികളും സമർപ്പിക്കുന്നു. മാത്രമല്ല ഒരു പരമാധികാരമുള്ള ശക്തി കേന്ദ്രം അഥവാ ഏതോ ചില അമാനുഷിക ശക്തിയുള്ള ദേവൻ അഥവാ ഈശ്വരൻ അഥവാ ഈശ്വരന്മാർ ഉള്ള പക്ഷം അദ്ദേഹം അഥവാ അവരും
അഭികാമ്യ കർമ്മത്തിന്റെ പ്രഭവത്തിന് കീഴിലാണ്. എന്തെന്നാൽ ഒരുവന്റെ കർമാനുസരണമാണ് ഇവർ ഫലം പ്രദാനം ചെയ്യുന്നത്. നിശ്ചിത നിർവാഹകനാൽ കർമ്മം നിർവഹിക്കപ്പെടുകയാൽ കർമ്മം സ്വതന്ത്രമല്ല. ആകയാൽ നിർവാഹകൻ സ്വയം അവന്റെ സുഖദുഃഖങ്ങൾക്ക് കാരണക്കാരനാകുന്നു. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രമായി സ്വയം ഉദ്ധരിക്കണം. അപ്രകാരം ഭൗതിക യാതനകളിൽ നിന്നും സ്വയം സ്വതന്ത്രനാകാൻ ഒരുവന് കഴിയുമെന്ന് ഭഗവത്ഗീത 6-ാം അധ്യായം 5-ാം ശ്ലോകത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ആകയാൽ മനസ്സിന്റെ ഭൗതിക അഭിനിവേശത്താൽ ഒരുവൻ സ്വയം ഭൗതിക വിഷയങ്ങളുടെ കുരുക്കിൽ അകപ്പെടരുത്. ഭൗതിക സുഖദുഃഖങ്ങളിൽ ബദ്ധനായ ആത്മാവിന് ഒരു മനസ്സെത്ര ബന്ധു അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മുകളിൽ സൂചിപ്പിച്ച പോലെ എല്ലാ ദുരിതങ്ങൾക്കും സന്തോഷങ്ങൾക്കും മുഖ്യ കാരണം അഭികാമ്യ കർമ്മമാണെന്ന് ജൈമിനിയും അദ്ദേഹത്തിന്റെ അനുയായികളും സമർപ്പിക്കുന്നു. അപ്പൊ നമ്മളെ എല്ലാ സുഖത്തിനും ദുഃഖത്തിനും ദുരിതങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒക്കെ കാരണം എന്താണ്? നമ്മുടെ അഭികാമ്യ കർമ്മം, നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മുടെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം തന്നെയാണെന്ന് ജൈമിനിയും അദ്ദേഹത്തിന്റെ അനുയായികളും സമർത്ഥിക്കുന്നു. മാത്രമല്ല ഒരു പരമാധികാരമുള്ള ശക്തി കേന്ദ്രം അല്ലെങ്കിൽ ഏതോ ചില മാനുഷിക ശക്തിയുള്ള ദേവൻ അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ ഈശ്വരന്മാര് ഉള്ള പക്ഷം അദ്ദേഹം അല്ലെങ്കിൽ അവരും അഭികാമ്യ കർമ്മത്തിന്റെ പ്രഭാവത്തിന് കീഴിലാണ്. അപ്പൊ എല്ലാവരും എങ്ങനെയാണ് പറഞ്ഞത്? ഒരു പരമാധികാരമുള്ള ശക്തി കേന്ദ്രം അല്ലെങ്കിൽ ശക്തിയുള്ള ദേവൻ അല്ലെങ്കിൽ ഈശ്വരന്മാര് ഉള്ള പക്ഷം എല്ലാവരും എങ്ങനെയാണ്? ഈ അഭികാമ്യ കർമ്മത്തിന്റെ പ്രഭാവത്തിന്റെ കീഴിലാണ്. എന്തെന്നാൽ ഒരുവന്റെ കർമാനുസരണമാണ് അവൻ ഫലം പ്രദാനം ചെയ്യുന്നത്. അപ്പോ ഈശ്വരന്മാർ ഒരു വ്യക്തിക്ക് ഫലം കൊടുക്കുന്നത് എങ്ങനെയാണ്? ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കർമ്മത്തിനനുസൃതമായിട്ടാണ് ഫലം പ്രദാനം ചെയ്യുന്നത്. നിശ്ചിത നിർവാഹകനാൽ കർമ്മം നിർവഹിക്കപ്പെടുകയാൽ കർമ്മം സ്വതന്ത്രമല്ല. അപ്പൊ ഒരു വ്യക്തിയാൽ കർമ്മം ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ ആ കർമ്മം ഒരിക്കലും സ്വതന്ത്രമല്ല. ആകയാൽ നിർവാഹകൻ സ്വയം അവന്റെ സുഖദുഃഖങ്ങൾക്ക് കാരണനാകുന്നു. അതുകൊണ്ട് തന്നെ സുഖദുഃഖങ്ങൾക്ക് കാരണം ആ കർമ്മം ചെയ്യുന്ന വ്യക്തി തന്നെയാണ്. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും സ്വതന്ത്രമായി സ്വയം ഉദ്ധരിക്കണം. അപ്രകാരം ഭൗതിക യാതനകളിൽ നിന്നും സ്വയം സ്വതന്ത്രനാകാൻ ഒരുവന് കഴിയുമെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പൊ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട് അല്ലെ, മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. അങ്ങനെയാണെങ്കിൽ എന്ത് സാധിക്കും? ഒരുവന് ഭൗതിക യാതനകളിൽ നിന്നും സ്വതന്ത്രനാകാൻ കഴിയുമെന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. ആകയാൽ മനസ്സിന്റെ ഭൗതിക അഭിനിവേശത്താൽ ഒരുവൻ സ്വയം ഭൗതിക വിഷയങ്ങളുടെ കുരുക്കിൽ അകപ്പെടരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ മനസ്സിന്റെ ഭൗതികമായ അഭിനിവേശം കൊണ്ട് ഒരിക്കലും ഒരു വ്യക്തി ഭൗതികമായ വിഷയങ്ങളുടെ കുരുക്കിൽ ഭൗതിക സുഖദുഃഖങ്ങളിൽ ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സാണ് എന്ത്? ശത്രുവായിട്ടും ബന്ധുവായിട്ടും നമ്മൾ എന്തിൽ പറഞ്ഞിട്ടുണ്ട്? ഭഗവത്ഗീതയിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സർവ കാരണങ്ങളുടെയും മുഖ്യ കാരണം ഭൗതിക പ്രകൃതിയാണെന്ന് നാസ്തികരും ഭൗതിക സാഖ്യരും ഊന്നി പ്രഖ്യാപിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ഭൗതിക ഘടകങ്ങളുടെ ഏകീകരണമാണ് ഭൗതിക സുഖ ദുഃഖത്തിന് കാരണം. മാത്രമല്ല സർവവിധ ഭൗതിക യാതനകളിൽ നിന്നുള്ള മോചനത്തിനും കാരണം ഭൗതിക വസ്തുക്കളിലുള്ള അഥവാ ഭൗതിക വിഷയങ്ങളിലുള്ള വിയോജനമാകുന്നു. കണങ്ങളുടെ ഏകീകരണം അഥവാ സംയോജനമാണ് സർവ്വതിനും കാരണമെന്ന് ഗൗതമനും കണാദനും കണ്ടെത്തിയിരുന്നു. എന്നാൽ ബ്രഹ്മജ്യോതിസിന്റെ ആത്മീയ തേജസ്സാണ് സർവ്വ കാരണങ്ങളുടെയും പരമ കാരണമെന്ന് അഷ്ടവക്രനെ പോലുള്ള നിർവ്യക്തികവാദികൾ കണ്ടെത്തി. എന്നാൽ നിർവ്യക്തിക ബ്രഹ്മത്തിന്റെ പ്രഭവ കേന്ദ്രം ഭഗവാനാണെന്നും ആകയാൽ പരമദിവ്യോത്തമ പുരുഷൻ സർവ്വകാരണമാണെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം ഉദ്ബോധിപ്പിക്കുന്നു. സർവ്വകാരണങ്ങളുടെയും പരമകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് ബ്രഹ്മസംഹിതയിലും ദൃഢീകരിച്ചിരിക്കുന്നു. അപ്പൊ സർവ്വകാരണങ്ങളുടെയും മുഖ്യ കാരണം ഭൗതിക പ്രകൃതിയാണെന്ന് നാസ്തികരായിട്ടുള്ളവര് ഭൗതിക സാഖ്യരും ഊന്നി പ്രഖ്യാപിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഭൗതിക ഘടകങ്ങളുടെ ഏകീകരണമാണ് ഭൗതിക സുഖദുഃഖങ്ങൾക്ക് കാരണം. മാത്രമല്ല സർവ്വവിധ ഭൗതിക യാതനകളിൽ നിന്നുള്ള മോചനം കാരണം, എല്ലാ മോചനത്തിനും കാരണം എന്താണ്? ഭൗതിക വസ്തുക്കളിലുള്ള അല്ലെങ്കിൽ ഭൗതിക വിഷയങ്ങളിലുള്ള വിയോജനമാണ് എന്നാണ് അവരുടെ കണ്ടുപിടുത്തം. കണങ്ങളുടെ ഏകീകരണം അഥവാ സംയോജനമാണ് സർവ്വതിനും കാരണമെന്ന് ഗൗതമനും കണാദനുമെല്ലാം കണ്ടെത്തിയിരുന്നു. എന്നാൽ ബ്രഹ്മജ്യോതിസിന്റെ ആത്മീയ തേജസ്സാണ് സർവ്വകാരണങ്ങളുടെയും പരമകാരണമെന്ന് അഷ്ടാവക്രനെ പോലുള്ള നിർവ്യക്തികവാദികൾ കണ്ടെത്തി.
എന്നാൽ ഈ നിർവ്യക്തിക ബ്രഹ്മത്തിന്റെ പ്രഭവ കേന്ദ്രം എവിടെ നിന്നാണ്? ഭഗവാനാണെന്നും ആ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ സർവകാരണമാണെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്വയം ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ സർവകാരണങ്ങളുടെയും പരമകാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്ന് എന്തിലും പറയുന്നുണ്ട്? ബ്രഹ്മസംഹിതയിലും ദൃഢീകരിച്ചിരിക്കുന്നു. ഭഗവാനാണ് എല്ലാത്തിനും കാരണം എന്നുള്ളത് ബ്രഹ്മസംഹിതയിലും പറയുന്നു. ശ്ലോകം 20. അപ്രതർക്യാത് അനിർദ്ദേശ്യാത് ഇതി കേഷ്വപി നിശ്ചയഃ അത്രാനുരൂപം രാജർഷേ വിമൃശ സ്വമനീഷയ. അപ്രതർക്യാത് അനിർദ്ദേശ്യാത് ഇതി കേഷ്വപി നിശ്ചയഃ അത്രാനുരൂപം രാജർഷേ വിമൃശ സ്വമനീഷയ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ തദനിർദ്ദേശ്യാത് സ്വമനീഷയാ കേശവേ നിശ്ചയഃ വിമൃശാ സ്വമനീഷയാ ഇതി കേശവേ നിശ്ചയഃ രാജർഷേ വിമൃശാ സ്വമനീഷയാ അപ്രതർക്യ അനുമാന ശക്തിക്ക് അതീതമായി, അനിർദ്ദേശ്യ ചിന്താശക്തിക്ക് ഉപരിയായി, ഇതി അപ്രകാരം, കേഷു ഏതോ ഒരാൾ, അപി നിശ്ചയ വ്യക്തമായി നിർണയിച്ചു, അത്ര ഇതിൽ, അനുരൂപം അവയിൽ ഏതാണ് ശരി, രാജഋഷേ രാജർഷി, വിമൃശ സ്വയം തീരുമാനിക്കുക, സ്വ അങ്ങ്, സ്വയം, അനീക്ഷയ ബുദ്ധിശക്തി. വിവർത്തനം ഭാവാർത്ഥം ശ്രീലജയ്. വിവർത്തനം: ദുഃഖങ്ങൾക്ക് കാരണം എന്തെന്ന് വാക്കുകളാൽ പ്രകടിപ്പിക്കാനോ കൽപ്പനകളാൽ അറിയാനോ വാദപ്രതിവാദങ്ങളാൽ നിശ്ചയം വരുത്തുവാനോ ആർക്കും സാധ്യമെന്ന് ചില ദാർശനികന്മാർ വിശ്വസിക്കുന്നു. അപ്പോ ചില ദാർശനികന്മാർ പറയുന്നത് എന്താണ്? ദുഃഖങ്ങൾക്ക് കാരണം എന്താണെന്ന് വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാനോ കൽപ്പനകളാൽ അറിയിക്കാനോ വാദപ്രതിവാദങ്ങളാൽ നിശ്ചയം വരുത്താനോ ആർക്കും സാധ്യമല്ലെന്നാണ് ചില ദാർശനികന്മാർ വിശ്വസിക്കുന്നത്. അല്ലയോ ഹേ രാജർഷേ, സ്വന്തം തീക്ഷണ ശക്തിയാൽ ഇവയിൽ ശരിയായതെന്തെന്ന് ചിന്തിച്ച് സ്വയം തീർച്ചപ്പെടുത്തുക. അപ്പൊ പറയുന്നത് ഇതിൽ ഏതാണ് ശരിയെന്നുള്ളത് സ്വന്തം തീക്ഷണാശക്തിയാൽ തീർച്ചപ്പെടുത്താനായിട്ടാണ് പറയുന്നത്. ചിന്തിച്ച് സ്വയം തീർച്ചപ്പെടുത്തുക. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. മുകളിൽ വിവരിച്ചതുപോലെ ഭഗവത് അനുമതിയില്ലാതെ അഥവാ പരമദിവ്യോത്തമ പുരുഷന്റെ അറിവോ സമ്മതമോ കൂടാതെ യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ലെന്ന് ഭഗവത് ഭക്തന്മാർ, അതായത് വൈഷ്ണവർ വിശ്വസിക്കുന്നു. ഭഗവാൻ പരമനിയന്താവാകുന്നു. ഭഗവത്ഗീത 15:15 ഭഗവാൻ ഇപ്രകാരം ദൃഢീകരിച്ചിരിക്കുന്നു: എല്ലാ കർമ്മങ്ങളെയും ശ്രദ്ധയോടെ പരിരക്ഷിക്കുന്നതും എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായി സർവവ്യാപിയായി ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നതും ഞാനാകുന്നു, ഭഗവാനാകുന്നു. നാം ശാശ്വതനായ സാക്ഷിയെയും ജീവാത്മാക്കളുടെ സന്തത സഹചാരിയെയും അംഗീകരിക്കുന്നുവെന്ന ഏക കാരണത്താൽ യോഗ്യനായ ഒരു ന്യായാധിപൻ കുറ്റവാളി എന്ന് വിധിക്കുന്നത് വരെ ഒരുവനെ അവന്റെ ദുഷ്കൃത്യങ്ങൾക്ക് ശിക്ഷിക്കരുതെന്ന് നാസ്തികർ വാദിക്കുന്നുവെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഒരു ജീവാത്മാവ് ഭൂതകാലത്തും വർത്തമാന ജീവിതത്തിലും അവൻ പ്രവർത്തിച്ചതൊക്കെയും ഒരു പക്ഷേ വിസ്മരിച്ചേക്കാം. എന്നാൽ ഭൗതിക ശരീരമാകുന്ന അതേ വൃക്ഷത്തിൽ വ്യക്തിഗത ആത്മാവും പരമാത്മാവും രണ്ട് പക്ഷികളെ പോലെ ഇരിപ്പുണ്ടെന്ന കാര്യം നാം നിശ്ചയമായും മനസ്സിലാക്കണം. അപ്പൊ മുകളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഭഗവാന്റെ അനുമതി ഇല്ലാതെ അല്ലെങ്കിൽ ഭഗവാന്റെ സമ്മതമോ അറിവോ കൂടാതെ യാതൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് ആര് വിശ്വസിക്കുന്നു? ഭഗവാന്റെ ഭക്തന്മാര്, വൈഷ്ണവര് വിശ്വസിക്കുന്നു. ഭഗവാൻ പരമനിയന്താവാണ്. ഭഗവാൻ എല്ലാത്തിനും കാരണങ്ങൾക്ക് കാരണമാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞതായിട്ട് ഇപ്പൊ പറഞ്ഞു. ഭഗവത്ഗീത 15-ാം അധ്യായം 15-ാം ശ്ലോകത്തില് ഭഗവാൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു. എന്താണ് ദൃഢീകരിച്ചിരിക്കുന്നത്? എല്ലാ കർമ്മങ്ങളെയും ശ്രദ്ധയോടെ പരിരക്ഷിക്കുന്നതും എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായി സർവവ്യാപിയായി ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നതും ഭഗവാനാണ്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാൻ സാക്ഷിയായിട്ടിരിക്കുന്നുണ്ട്. നാം ശാശ്വതനായ സാക്ഷിയെയും ജീവാത്മാക്കളുടെ സന്തത സഹചാരിയെയും അംഗീകരിക്കുന്നുവെന്ന ഏക കാരണത്താൽ യോഗ്യനായ ഒരു ന്യായാധിപൻ കുറ്റവാളി എന്ന് വിധിക്കുന്നത് വരെ ഒരുവനെ അവന്റെ ദുഷ്കൃത്യങ്ങൾക്ക് ശിക്ഷിക്കരുതെന്ന് നാസ്തികർ വാദിക്കുന്നുവെന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ ശാശ്വതനായിട്ടുള്ള ഭഗവാൻ, ശാശ്വതനായ സാക്ഷിയായിട്ട് ജീവാത്മാക്കളുടെ സന്തത സഹചാരിയായിട്ടും നമുക്ക് ആരെ കാണാം? ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ആ കാരണം കൊണ്ട് തന്നെ യോഗ്യനായിട്ടുള്ള
യോഗ്യനായ ഒരു ന്യായാധിപൻ കുറ്റവാളി എന്ന് വിധിക്കുന്നത് വരെ ഒരുവനെ അവന്റെ ദുഷ്കൃത്യങ്ങൾക്ക് ശിക്ഷിക്കരുതെന്ന് നാസ്തികർ വാദിക്കുന്നെന്നും ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഒരു ജീവാത്മാവ് ഭൂതകാലത്തും വർത്തമാന ജീവിതത്തിലും അവൻ പ്രവർത്തിച്ചതൊക്കെയും മറക്കാം. ഒരു പക്ഷെ നമുക്ക് ഓർമ്മ ഉണ്ടാവണമെന്നില്ല നമ്മൾ ഭൂതകാലത്തിലും വർത്തമാനത്തിലും നമ്മൾ പ്രവർത്തിച്ചതൊന്നും. പക്ഷേ ഭൗതിക ശരീരമാകുന്ന അതേ വൃക്ഷത്തിൽ ആ വ്യക്തിഗത ആത്മാവും പരമാത്മാവും രണ്ട് പക്ഷികളെ പോലെ ഇരിപ്പുണ്ടെന്ന കാര്യം നാം നിശ്ചയമായി മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ ഉള്ളില് ഒരു വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികളെ പോലെ ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. പരമാത്മാവ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും സാക്ഷിയായിട്ട് ഇരിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ നിശ്ചയമായിട്ടും മനസ്സിലാക്കണം. അവയിൽ ഒരു പക്ഷിയായ ജീവാത്മാവ് വൃക്ഷത്തിന്റെ കായ്കനികൾ ആസ്വദിക്കുന്നു. അപ്പൊ ഒരു പക്ഷി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വൃക്ഷത്തിന്റെ കായ്കനികള് ആസ്വദിച്ചു കൊണ്ടേയിരിക്കുന്നു. അതേസമയം മറ്റേ പക്ഷിയായ പരമാത്മാവ് ആ ജീവാത്മാവിന്റെ പ്രവർത്തികളെ വീക്ഷിച്ചുകൊണ്ട് സാക്ഷിയായി നിലകൊള്ളുന്നു. അപ്പൊ ജീവാത്മാവിന്റെ പ്രവർത്തികൾ വീക്ഷിച്ച് സാക്ഷിയായിട്ട് നിലനിൽക്കാണ് അവിടെ ആര്? പരമാത്മാവായ പക്ഷി. ആകയാൽ ഭഗവാന്റെ പരമാത്മാഭാവം ജീവാത്മാക്കളുടെ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാകുന്നു. അപ്പോ നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും ആര് സാക്ഷിയാണ്? പരമാത്മാവ് സാക്ഷിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ നിർദ്ദേശത്താൽ മാത്രമേ ജീവസത്തയ്ക്ക് തന്റെ ഭൂതകാലത്ത് പ്രവർത്തിച്ചതൊക്കെയും സ്മരിക്കാനോ വിസ്മരിക്കാനോ കഴിയുകയുള്ളൂ. അപ്പോ ഭഗവാൻ പറയുന്നുണ്ടല്ലേ, നമ്മുടെ സ്മരണശക്തിയും അതുപോലെ തന്നെ നമ്മൾ മറക്കുന്നതും ഓർക്കുന്നതും എല്ലാം ആരുടെ കഴിവുകൊണ്ടാണ്? ആരുടെ ശക്തിയാലാണ്? ഭഗവാന്റെ ശക്തിയാലാണ്. ഭഗവാനാണ് ഇത് നമുക്ക്, അദ്ദേഹത്തിന് മാത്രമാണ് നമുക്ക് സാധിക്കുന്നത് നമുക്ക് വിസ്മരിപ്പിക്കാനും അതുപോലെ തന്നെ നമുക്ക് സ്മരിക്കാനും സാധിക്കുന്നത് ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. ആകയാൽ ഏവരുടെയും ഹൃദയത്തിൽ സർവ്വവ്യാപിയായ നിർവ്യക്തിക ബ്രഹ്മമായിട്ടും വികേന്ദ്രീകൃത പരമാത്മാവായിട്ടും ഭഗവാൻ കുടികൊള്ളുന്നു. എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാനുണ്ട്. അത് നിർവ്യക്തിഗത ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാൻ കുടികൊള്ളുന്നു. ഭൂതം വർത്തമാനം ഭാവി എന്നീ സർവ്വതിന്റെ ജ്ഞാതാവും ഭഗവാനാണ്. അപ്പൊ അദ്ദേഹം തന്നെയാണ് എന്ത്? ഭൂതം വർത്തമാനം ഭാവി എല്ലാറ്റിന്റെയും ജ്ഞാതാവ് ഭഗവാനാണ്. മാത്രമല്ല യാതൊന്നും തന്നെ അദ്ദേഹത്തിൽ നിന്ന് രഹസ്യമാക്കി വെക്കാനായിട്ട് സാധ്യമല്ല. ഭക്തർക്ക് ഈ സത്യം അറിയാവുന്നതിനാൽ കർമ്മഫലങ്ങളെ കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ അവരുടെ കർത്തവ്യങ്ങൾ ആത്മാർത്ഥമായി നിറവേറ്റുന്നു. അപ്പൊ ഭക്തന്മാർക്ക് ഇതറിയാം. അതുകൊണ്ട് തന്നെ അവർ ഒന്നിനെ കുറിച്ചും കർമ്മത്തിന്റെ ഫലത്തിനെ കുറിച്ച് ഉത്കണ്ഠപ്പെടാതെ അവരെന്ത് ചെയ്യുന്നു? അവരുടെ കർത്തവ്യങ്ങൾ ആത്മാർത്ഥമായിട്ട് നിറവേറ്റുന്നു. അവയ്ക്ക് പുറമെ ഭഗവാന്റെ പ്രതികരണത്തെ കുറിച്ച് പാണ്ഡിത്യത്താലോ ഊഹാപോഹങ്ങളാലോ ആർക്കും നിർണയിക്കാനാവില്ല. അത് മാത്രമല്ല ഭഗവാന്റെ പ്രതികരണം എങ്ങനെയാകുന്നതിനെ കുറിച്ച് പാണ്ഡിത്യം കൊണ്ടോ ഊഹാപോഹങ്ങളാലോ ആർക്കും നിർണയിക്കാനും ആകില്ല. എന്തുകൊണ്ട്? അദ്ദേഹം ചിലരെ മാത്രം ആപത്തിൽ അഥവാ ക്ലേശങ്ങളിൽ അകപ്പെടുത്തുന്നു. വേദവിജ്ഞാനത്തിന്റെ പരമജ്ഞാതാവ് അദ്ദേഹമാകുന്നു. ആകയാൽ അദ്ദേഹം യഥാർത്ഥ വേദാന്തിയാകുന്നു. അദ്ദേഹം വേദാന്തത്തിന്റെ രചയിതാവാകുന്നു. ആരും അദ്ദേഹത്തിൽ നിന്നും സ്വതന്ത്രരല്ല. ഏവരും അദ്ദേഹത്തിന്റെ സേവനത്തിൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വ്യാപൃതരായിരിക്കുന്നു. തത്താവസ്ഥയിൽ ഭൗതിക പ്രകൃതിയുടെ സമ്മർദ്ദത്താൽ അത്തരം സേവനങ്ങൾ സമർപ്പിക്കുന്നു. അതേസമയം മുക്താവസ്ഥയിൽ സ്വമേധയായുള്ള ഭഗവാന്റെ പ്രേമയുക്ത സേവനത്തിൽ ജീവാത്മാക്കളുടെ ആത്മീയ സ്വഭാവം പിന്തുണ നൽകുന്നു. അപ്പോ എന്തുകൊണ്ടാണ് ഭഗവാൻ ചിലരെ മാത്രം ആപത്തിൽ അല്ലെങ്കിൽ ക്ലേശത്തിൽ അകപ്പെടുത്തുന്നത്? വേദവിജ്ഞാനത്തിന്റെ പരമജ്ഞാതാവ് ആരാണ്? ഭഗവാനാണ്. വേദവിജ്ഞാനത്തിന്റെ പരമജ്ഞാതാവ് ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം യഥാർത്ഥ വേദാന്തിയാകുന്നു. അദ്ദേഹം വേദാന്തത്തിന്റെ രചയിതാവ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ആരും അദ്ദേഹത്തിൽ നിന്ന് സ്വതന്ത്രരല്ല. അദ്ദേഹത്തിന്റെ സേവനത്തിൽ ഒരു തരത്തിലെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാവരും വ്യാപൃതരായിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്താവസ്ഥയില് ഭൗതിക പ്രകൃതിയുടെ സമ്മർദ്ദത്താൽ അത്തരം സേവനങ്ങൾ സമർപ്പിക്കുന്നു. മുക്താവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാലോ സ്വമേധയാ തന്നെ ഭഗവാന്റെ പ്രേമയുക്ത സേവനത്തില് ജീവാത്മാക്കളുടെ ആത്മീയ സ്വഭാവം പിന്തുണ നൽകും. ഭഗവാന്റെ പ്രവർത്തികളിൽ അസംഗതമോ മത്തതയോ ഇല്ല. അവയെല്ലാം തന്നെ നിരപേക്ഷ സത്യത്തിന്റെ പാതയുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ പ്രവർത്തികൾ ഒരിക്കലും എങ്ങനെയല്ല? അസംഗതമായിട്ടുള്ളതോ അതുപോലെ തന്നെ മത്തതയോ ഇല്ല എന്ന് പറയുന്നത്. അതെല്ലാം നിരപേക്ഷ സത്യത്തിന്റെ പാതയിലുള്ളതാണ്. ഭഗവാന്റെ അചിന്ത്യ കർമ്മങ്ങളെ കുറിച്ച് ഭീഷ്മദേവൻ കുറ്റമന്യേ നിർണയിച്ചു. പരീക്ഷിത്ത് മഹാരാജാവിന്റെ മുന്നിൽ അവതരിച്ച ധർമ്മ പ്രതിരൂപത്തിന്റെയും ഭൂമി ദേവിയുടെ പ്രതിരൂപത്തിന്റെയും ക്ലേശങ്ങൾ പരീക്ഷിത്ത് മഹാരാജാവ്
ഉത്തമ ഭരണാധികാരി എന്ന് തെളിയിക്കാനായി ആസൂത്രണം ചെയ്ത ഒന്നായിരുന്നു. ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ മുന്നില് അവതരിച്ചത് ധർമ്മത്തിന്റെ പ്രതിരൂപമായിട്ട് കാളയും ഭൂമി ദേവിയുടെ പ്രതിരൂപമായിട്ട് പശുവും അവതരിച്ചത് എങ്ങനെയാണ്? പരീക്ഷിത്ത് മഹാരാജാവ് ഒരു ഉത്തമ ഭരണാധികാരിയാണെന്ന് തെളിയിക്കാനായിട്ട് ആസൂത്രണം ചെയ്ത ഒന്നായിരുന്നു. എന്തെന്നാൽ ആത്മീയ മുന്നേറ്റത്തിന്റെ ഇരു സ്തംഭങ്ങളായ ഗോക്കൾക്കും ബ്രാഹ്മണർക്കും സംരക്ഷണം നൽകേണ്ടത് എപ്രകാരമാണെന്ന് അദ്ദേഹത്തിന് നല്ലവണ്ണം അറിയാമായിരുന്നു. അപ്പോ എങ്ങനെയാണ് ആത്മീയ മുന്നേറ്റത്തിന്റെ ഇരു സ്തംഭങ്ങളായിട്ടാണ് പറയുന്നത്? എന്ത്? ഗോക്കളെയും ബ്രാഹ്മണരും ഭൂമി ധർമാനുശാസനങ്ങൾ ഇതിനെ സംരക്ഷിക്കേണ്ടത് എപ്രകാരമാണെന്ന് ഇദ്ദേഹത്തിന് പരീക്ഷിത്ത് മഹാരാജാവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. ഈ വസ്തുതയെ ഈ സംഭവത്തിലൂടെ ഇവിടെ ദൃഢീകരിച്ചിരിക്കുന്നു. ഏവരും ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ഒരു വിശിഷ്ട കാര്യമാണെന്ന പരിഗണനയൊന്നും കൂടാതെ ആരെ കൊണ്ടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ചെയ്യിപ്പിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്ന പക്ഷം ഭഗവാൻ സ്വകർമ്മം തികച്ചും കൃത്യതയോടെ നിർവഹിക്കുന്നു. അപ്രകാരം മഹത്വം തെളിയിക്കാനായി പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനാൽ പരീക്ഷിക്കപ്പെട്ടു. അദ്ദേഹം എപ്രകാരമാണ് ഈ പ്രശ്നം വിവേകപൂർവം പരിഹരിച്ചതെന്ന് ഇപ്പോൾ നമുക്ക് നോക്കാം. അപ്പോ ഭഗവാൻ എന്തിവിടെ പറഞ്ഞത്? പരീക്ഷിത്ത് മഹാരാജാവിന്റെ ആ മഹത്വം അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ഭഗവാനാൽ പരീക്ഷിക്കപ്പെടാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറഞ്ഞത്? കാളയായിട്ട് ധർമ്മത്തിന്റെ പ്രതിരൂപം കാളയായിട്ടും ഭൂമിദേവിയുടെ പ്രതിരൂപം പശുവായിട്ടും വന്നത്. അപ്പോ എങ്ങനെയാണ് അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഇവിടെ ഇരു സ്തംഭങ്ങളാണ് അല്ലെ? ആത്മീയ മുന്നേറ്റത്തിന്റെ ഇരു സ്തംഭങ്ങളായിട്ടുള്ള ഗോക്കളെയും ബ്രാഹ്മണരെയും സംരക്ഷിക്കേണ്ടത് എപ്രകാരമാണെന്ന് പരീക്ഷിത്ത് മഹാരാജാവിന് നല്ലവണ്ണം അറിയാമായിരുന്നു. എങ്കിലും ഇവിടെ എന്താ പറഞ്ഞത്? മഹാരാജാവ് പരീക്ഷിത്ത് ഭഗവാനാൽ പരീക്ഷിക്കപ്പെടാണ് ചെയ്യുന്നത്. അദ്ദേഹം എപ്രകാരമാണ് ഈ പ്രശ്നം വിവേകപൂർവം പരിഹരിച്ചത് എന്നുള്ളതാണ് ഇനി അടുത്ത ശ്ലോകത്തില് പറയുന്നത്. ശ്ലോകം 21. സൂത ഉവാച. ഹരേ കൃഷ്ണ. ശ്ലോകം 21. സൂത ഉവാച. ഏവം ധർമ്മേ പ്രവർത്തതി സാ സമ്രാട് ദ്വിജസത്തമഃ സമാഹിതേന മനസാ വിഖേദ പരിചഷ്ടതം. ഏവം ധർമ്മേ പ്രവർത്തതി സാ സമ്രാട് ദ്വിജസത്തമഃ സമാഹിതേന മനസാ വിഖേദ പരിചഷ്ടതം. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ ധർമ്മേ പ്രവദതി സമ്രാട് ദ്വിജസത്തമഃ മനസാ വിഖേദ പരിചഷ്ടതം. ധർമ്മേ പ്രവദതി സമ്രാട് ദ്വിജസത്തമഃ മനസാ വിഖേദ പരിചഷ്ടതം. ഏവം ധർമ്മേ പ്രവദതി സമ്രാട് ദ്വിജ. കൃഷ്ണ. സൂത ഉവാച. സൂത ഗോസ്വാമി പറഞ്ഞു. ഏവം അതിനാൽ ധർമ്മേ ധർമ്മ വ്യക്തിത്വം പ്രവദതി അപ്രകാരം സംസാരിച്ച ശേഷം സ അദ്ദേഹം സാമ്രാട്ട് ദ്വിജസത്തമ ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ സമാഹിതേന പൂർണ്ണ ശ്രദ്ധയോടെ മനസാൽ വിഖേദ തെറ്റുകൂടാതെ പരിചേഷ്ട പ്രതിവചിച്ചു തം അദ്ദേഹത്തോട്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം. ഹേ സൂതഗോസ്വാമി പറഞ്ഞു. ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ ധർമ്മ വ്യക്തിത്വത്തിന്റെ അതായത് യമദേവന്റെ സംഭാഷണം ശ്രദ്ധാപൂർവം ശ്രവിച്ച ശേഷം സംതൃപ്തനായ പരീക്ഷിത്ത് മഹാരാജാവ് പാശ്ചാത്താപമോ തെറ്റോ കൂടാതെ ഇപ്രകാരം പ്രതിവചിച്ചു. അപ്പോ ധർമ്മരാജാവിന്റെ സംഭാഷണം മുഴുവനും കേട്ട ശേഷം പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞതാണ് ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. ധർമ്മ വ്യക്തിത്വമായ ഋഷഭത്തിന്റെ പ്രസ്താവന തത്വശാസ്ത്രത്താലും വിജ്ഞാനത്താലും പരിപൂരിതമായതിനാൽ ഋഷഭത്തിന്റെ ക്ലേശങ്ങൾ സാധാരണമല്ലെന്ന് മനസ്സിലാക്കുവാൻ രാജാവിന് കഴിഞ്ഞു. മാത്രമല്ല ഋഷഭത്തിന്റെ മറുപടി ശ്രവിച്ച് രാജാവ് സംതൃപ്തനാകുകയും ചെയ്തു. പരമപുരുഷന്റെ നിയമത്തെക്കുറിച്ച് അഥവാ അനുശാസനങ്ങളെ സംബന്ധിച്ച് ശരിക്കും സുജ്ഞാതനല്ലാത്ത ഒരുവന് ദാർശനികമായ സത്യങ്ങളെ അതായത് തത്വശാസ്ത്രപരമായ പരമാർത്ഥങ്ങളെ സ്പർശിച്ചുകൊണ്ട് സംവദിക്കുവാൻ കഴിയുകയില്ല. ധർമ്മരാജാവിന് സമാന ബുദ്ധികൂർമ്മതയുള്ളതിനാൽ പരീക്ഷിത്ത് മഹാരാജാവ് അസന്ദിഗ്ധമായി പ്രതിവചിച്ചു. അപ്പോൾ ധർമ്മത്തിന്റെ വ്യക്തിത്വമായിട്ടുള്ള ഋഷഭത്തിന്റെ പ്രസ്താവനകൾ
തത്വശാസ്ത്രം കൊണ്ടും വിജ്ഞാനം കൊണ്ടും പരിപൂരിതമായതിനാൽ തന്നെ ഋഷഭത്തിന്റെ ക്ലേശങ്ങൾ സാധാരണമല്ലെന്ന് മനസ്സിലാക്കാൻ ആർക്കും സാധിച്ചു? രാജാവിന് സാധിച്ചു. മാത്രമല്ല ഋഷഭത്തിന്റെ മറുപടി ശ്രവിച്ചപ്പോ രാജാവ് സംതൃപ്തനാവുകയും ചെയ്തു. ആ പരമപുരുഷന്റെ നിയമത്തെ കുറിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുശാസനങ്ങളെ സംബന്ധിച്ച് ശരിക്കും സുജ്ഞാതനല്ലാത്ത ഒരുവന് ദാർശനികമായ സത്യങ്ങളെ സ്പർശിച്ചുകൊണ്ട് സംവാദിക്കാനായിട്ട് കഴിയുകയില്ല. പക്ഷെ ധർമ്മരാജാവിന് സമാന ബുദ്ധി ഉള്ളത് കൊണ്ട് തന്നെ പരീക്ഷിത്ത് മഹാരാജാവ് അസന്ദിഗ്ധമായിട്ട് പ്രതിവചിച്ചു. അടുത്ത ശ്ലോകത്തിൽ എടുക്കാം. ഇനി എന്താണ് പരീക്ഷിത്ത് മഹാരാജാവ് പറഞ്ഞെന്നുള്ളത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശില പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിതായ് ഗുരുബ്രഹ്മാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. മാതാജി മാതാജി കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിങ്ങനെ വായിക്കുമ്പോ നല്ല രസമല്ല, നമുക്ക് ഇങ്ങനെ കേൾക്കുമ്പോ മനസ്സിലാക്കി കുറെ കാര്യങ്ങൾ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. സമയം പ്രഭു പറഞ്ഞ പോലെ തന്നെ സമയം കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും 6 മണിയായി നമ്മുടെ സമയം. ഹരേ കൃഷ്ണ. ഞാൻ സന്തോഷമായിട്ടിരിക്കാൻ നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. ആരുടെ ഒരാളുടെ ഡിസ്റ്റർബ് ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.